കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റ് ഭീതിയിലാണ് കർണാടകത്തിൽ കോൺഗ്രസിലെ ട്രബിൾ ഷൂട്ടർ എന്ന് വിശേഷണമുള്ള ഡി കെ ശിവകുമാർ. അറസ്റ്റ് ഒഴിവാക്കണമെന്ന ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെയാണ് കർണാടകയിലെ കോൺഗ്രസ് കരുത്തൻ പ്രതിസന്ധിയിലകപ്പെട്ടത്. ഡൽഹിയിലെ ശിവകുമാറിന്റെ ഫ്ളാറ്റിൽ 2017 ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ കണക്കിൽപ്പെടാത്ത 7 കോടി രൂപ കണ്ടെടുത്ത സംഭവത്തിൽ കേസെടുത്തിരുന്നു. ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഡയറക്ടറേറ്റ് ഡിസംബറിൽ ഇദ്ദേഹത്തിന് സമൻസ് നൽകിയിരുന്നു. ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസം സമൻസ് നൽകിയതിനെ തുടർന്നാണ് അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് ശിവകുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. സമൻസ് റദ്ദാക്കണമെന്ന ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതാണെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് തടയാനാവില്ലെന്നും ജസ്റ്റിസ് അരവിന്ദ് കുമാർ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ശിവകുമാറിന് വേണ്ടി മുൻ അഡ്വക്കേറ്റ് ജനറൽ ബി വി ആചാര്യയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വേണ്ടി എം പി നർഗുണ്ടുമാണ് കോടതിയിൽ ഹാജരായത്. ഡി കെ ശിവകുമാറിന്റെ രാഷ്ട്രീയ രംഗത്തെ വളർച്ച അതിവേഗത്തിലായിരുന്നു. ഇതോടൊപ്പം സമ്പത്തും വർദ്ധിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതൽ ഗ്രാനൈറ്റ് കോറികൾ വരെ സ്വന്തമായി. സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച ശിവകുമാർ ചുരുങ്ങിയ കാലം കൊണ്ടാണ് കോൺഗ്രസിൽ ശക്തനായ നേതാവായത്. പാർട്ടിയിൽ പദവികൾ ഒന്നൊന്നായി വന്നു ചേർന്നപ്പോൾ ഒപ്പം ആസ്തിയും കൂടി. 2008 വെളിപ്പെടുത്തിയ ആസ്തി 176 കോടി രൂപയായിരുന്നു. 2013 അത് 215 കോടി രൂപയും 2016 അത് 496 കോടിയുമായി വർദ്ധിച്ചു. 2018 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഡി കെ ശിവകുമാറിന്റെ ആസ്തി 618 കോടി രൂപയാണ്. 1987 ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചായിരുന്നു പൊതുരംഗത്തേക്കുള്ള പ്രവേശം. ഗൗഡ കുടുംബത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിയാണ് 57-കാരനായ ഡി കെ ശിവകുമാർ കർണാടക രാഷ്ട്രീയത്തിൽ വളർന്നത്. 1989 സദനൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. 90 ബംഗാരപ്പ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ശിവകുമാറിന് ജയിൽ മന്ത്രിയുടെ ചുമതല നൽകി. പിന്നീട് ദേവഗൗഡ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞ ചുരുക്കം കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായി ശിവകുമാർ മാറി. എസ് എം കൃഷ്ണ മുഖ്യമന്ത്രിയായപ്പോൾ ശിവകുമാർ നഗരവികസന മന്ത്രിയായി. 2002 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേവഗൗഡയ്ക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടു. സിദ്ധരാമയ്യ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ശിവകുമാർ ഒതുക്കപ്പെട്ടു. എന്നാൽ നേതൃത്വത്തിനെതിരെ പരാതി പറഞ്ഞില്ല. 2014 ഊർജ്ജമന്ത്രിയായി. 2017 കർണാടക പി സി പ്രസിഡന്റാകാനുള്ള അവസരം ലഭിച്ചെങ്കിലും സിദ്ധരാമയ്യ എതിർത്തതിനാൽ നടന്നില്ല. അപ്പോഴും പാർട്ടി കേന്ദ്ര നേതൃത്വത്തിനെതിരെയും സിദ്ധരാമയ്യക്കെതിരെയും ഒന്നും പറയാതെ ശിവകുമാർ പാർട്ടിയിൽ തുടർന്നു. ഇപ്പോൾ വളരെ നിർണായകമായൊരു ഘട്ടത്തിലാണ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കോൺഗ്രസിലെ ട്രബിൾ ഷൂട്ടർ അറസ്റ്റിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത്. പി ചിദംബരത്തിന് പിന്നാലെ ഡി കെ ശിവകുമാറും അറസ്റ്റിലാകുന്നതോടെ സ്വതവേ ദുർബലമായ കോൺഗ്രസ് നേതൃത്വത്തെ അത് വാരിക്കുഴിയിലാക്കും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.